കാറുകളൊക്കെ സംബന്ധിച്ച് നല്ല പോലെ ലാസ്റ്റ് ചെയ്യുന്ന വണ്ടിയാണ്. അപ്പം മുടക്കം മുതലൊക്കെ സത്യം പറഞ്ഞാൽ നമുക്ക് നേരെ ഊരി കിട്ടി. ഇന്നത്തെ ഒരു യൂത്തിനെ റെപ്രസെൻ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ പാഷൻ ഡിഫറെൻ്റ് ആയിരിക്കും. അവർ ന്യൂ ലേറ്റസ്റ്റ് ഗാഡ്ജറ്റ്സ്, ന്യൂ ജനറേഷൻ വെഹിക്കിൾസ്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളിലേക്കായിരിക്കും കടന്നു പോകുന്നത്. നമ്മളിന്നും തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു പാഷൻ അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യം ചെയ്യുന്ന ഒരു യൂത്തിനെ റെപ്രസെൻ്റ് ചെയ്യുന്ന ഒരു 24 ഇയേഴ്സ് ഉള്ള ഒരാളെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് എൻ്റെ സുഹൃത്ത് സച്ചിൻ മാത്യു, വയസ്സ് 24, മെക്കാനിക്കൽ എൻജിനീയർ. ഒരു പ്രത്യേകതയുള്ളത്, അദ്ദേഹം ഈ വർഷം ഇത്രയും വർഷത്തിനിടയിൽ ഉപയോഗിച്ചിരുന്നത്, അദ്ദേഹം മാത്രമല്ല അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുള്ളവരെല്ലാവരും ഉപയോഗിച്ചിരുന്ന ഒരേ ഒരു കാറാണ്, വേറൊന്നുമല്ല, കിങ് ഓഫ് ദി ഇന്ത്യൻ റോഡ്സ് എന്ന് അറിയപ്പെടുന്ന അംബാസഡർ കാർ. അപ്പോൾ വീലോസിറ്റിയിലേക്ക് സ്വാഗതം. താങ്ക്സ് സച്ചിൻ. ഇപ്പം പല വണ്ടികളിപ്പം മെത്തലുണ്ട്, എന്നിട്ട് നിങ്ങൾ ഈ അംബാസഡർ, ഇത് ഏത് മോഡലാണ്? ഇത് 86 മോഡൽ. 86 മോഡൽ. ഈ 86 മോഡൽ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങളെക്കാൾ പ്രായമുണ്ട്. ഈ വാഹനം ഉപയോഗിക്കാനുള്ള കാരണം എന്തായിരിക്കും? കാരണം എന്ന് വെച്ചാൽ ചെറുപ്പം തൊട്ട് ഈ വണ്ടിയാണ് നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യുന്നത്. എക്കണോമിക്കലാണ്, പിന്നെ ബിൽഡ് ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. പിന്നെ വേറെ ഒരു വണ്ടിയുടെ ആവശ്യം വരുന്നില്ല സത്യം പറഞ്ഞാൽ. ഇതിനെ റീപ്ലേസ് ചെയ്യേണ്ട ഒരു ആവശ്യം ഇതുവരെ നിലവിൽ വന്നിട്ടില്ല. എക്കണോമിക്കലാന്ന് പറയുന്നു എല്ലാവരും, പറയുന്നു അംബാസഡർ ഒട്ടും എക്കണോമിക്കലല്ല, ഭയങ്കര മെയിൻ്റനൻസ് ആണ്, വലിയ മൈലേജ് ഒന്നും കിട്ടുന്നില്ല എന്നൊക്കെ. ഇപ്പോൾ എക്കണോമിക്കൽ യൂസ് എന്ന് പറഞ്ഞാൽ പുതിയ വണ്ടി എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് ഉണ്ട്, മന്ത്ലി EMI നല്ല രീതിയുണ്ട്. ഇപ്പോൾ ചെറിയൊരു വണ്ടിയാണെങ്കിൽ പോലും ഒരു 8500-9000 മണ്ടല് EMI വരത്തുള്ളൂ. ഇപ്പോൾ ഈ കാറുകളൊക്കെ സംബന്ധിച്ച് നല്ല പോലെ ലാസ്റ്റ് ചെയ്യുന്ന വണ്ടിയാണ്. അപ്പം മുടക്കം മുതലൊക്കെ സത്യം പറഞ്ഞാൽ നമുക്ക് നേരെ ഊരി കിട്ടി. പിന്നെ മൈലേജ് ഇല്ലെന്ന് പറയുന്നത് ശരിയല്ല, ഒരു 12-13 ഒക്കെ. ഇത് ഡീസൽ വണ്ടിയാണ്, മെറ്റഡോർ വണ്ടിയാണ്, അപ്പോൾ ഇതിന് മൈലേജ് ഉണ്ട്. പിന്നെ ഇതിന് കൂടുതലായിട്ട് ഇതിൻ്റെ ഒരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ തുരുമ്പ് കയറാൻ ചാൻസ് ഉള്ള വണ്ടി. അപ്പം അതൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യുക, പിന്നെ ഗ്രീസ് അടിക്കുക, കറക്റ്റ് സമയത്ത് ഓയിൽ ചേഞ്ച്, പിന്നെ കറുപ്പ് പെയിൻ്റ് അടിച്ചുകൊണ്ട് പൊള്ളാനൊക്കെ ചാൻസ് കൂടുതലാണ്. അതുമാത്രമേ എനിക്കിത് വരെ യൂസ് ചെയ്തിട്ടൊരു ഇതായിട്ട് തോന്നിയിട്ടുള്ളൂ. പിന്നെ വലിയ സ്പീഡൊന്നുമില്ല, നമുക്കൊരു 40-60-80 മാക്സിമം ആ ഒരു സ്പീഡ്. വലിയ ഹൈ ചീറി പാഞ്ഞു പോകുന്ന പരിപാടിയൊന്നുമില്ല, ഞാൻ വളരെ സോഫ്റ്റായിട്ടാണ് വണ്ടി യൂസ് ചെയ്യുന്നത്. അപ്പം പയ്യെ ഞാൻ ഓടിക്കാറുള്ളൂ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു വണ്ടി തന്നെ ഇത്. പുതിയ വണ്ടി ഓടിക്കുമ്പം ക്വയറ്റാണ്, എൻജിൻ ഭയങ്കര ക്വയറ്റ് ആണ്, ഗിയർ ഷിഫ്റ്റൊക്കെ സ്മൂത്താണ്. ഇതാകുമ്പോൾ നമുക്ക് ഗിയറൊക്കെ മാറുമ്പോൾ നമുക്ക് കറക്റ്റ് സൗണ്ടൊക്കെ കേൾക്കാം. പിന്നെന്താ, എൻജിൻ ഒരു സൗണ്ട്, നമുക്ക് ഓടിക്കുമ്പോൾ ഒരു ഗുമ്മുണ്ട്. അത് എനിക്ക് വണ്ടി ഓടിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. പിന്നെ ഈ വണ്ടി കയറ്റം വരുമ്പോൾ ഉള്ളൊരു പ്രത്യേക കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കയറ്റം വരുമ്പം വണ്ടിക്ക് ഹാൻഡ് ബ്രേക്ക് ഇല്ല. അപ്പോൾ അതനുസരിച്ച് ഓടിക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് കുഴപ്പമില്ല. ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ ഞാൻ വണ്ടി ഓടിക്കാൻ പഠിക്കുന്നതിൻ്റെ ആദ്യമൊക്കെ വണ്ടി ഇതൊക്കെ. അപ്പോൾ ഓടിക്കുന്ന സമയത്ത് എനിക്ക് അന്ന് ഈ ക്ലച്ച് കിട്ടാതെയൊക്കെ ഉള്ള പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അത് ഞാൻ മേക്കപ്പ് ചെയ്തെടുത്തു. പിന്നെ 40-45-60 ആ ഒരു കിലോമീറ്റർ സ്പീഡിലേ ഞാൻ കൂടുതലും ഡ്രൈവ് ചെയ്തുള്ളൂ. പിന്നെ ആ ഒരു രീതിയിൽ ഓടിക്കാൻ പറ്റിയൊരു വണ്ടിയാണ്. പുതിയ വണ്ടി പോലെ ഗിയർ ഡൗൺ ചെയ്തും അപ്പ് ചെയ്തും നല്ല സ്പീഡിൽ പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമുള്ള വണ്ടിയല്ല. ഓടിക്കേണ്ട രീതിയിൽ ഓടിച്ചു കഴിഞ്ഞാൽ അംബാസഡർ നല്ലൊരു വണ്ടി തന്നെയാണ്. പിന്നെ പുത്തം വണ്ടിയുടെ കൂട്ട് ബോഡി നോക്കുവാണെങ്കിൽ ബിൽഡ് ക്വാളിറ്റി നല്ല രീതിയിലുള്ളൊരു വണ്ടിയാണ്. കാര്യം ഇത് തകിട് തന്നെയാണ് വണ്ടി. പുതിയ വണ്ടി വരുമ്പോൾ നമുക്കറിയാം മൈലേജൊക്കെ കൂട്ടാൻ വേണ്ടി ഇപ്പം മാരുതി പോലുള്ള വണ്ടികളൊക്കെ വെയിറ്റ് നല്ലപോലെ കുറയ്ക്കുന്ന സാഹചര്യത്തിൽ അന്നുകൊണ്ട് അംബാസഡർ നല്ല ബിൽഡ് ക്വാളിറ്റിയിലാണ് വണ്ടി ഉണ്ടാക്കുന്നത്. അപ്പം പിന്നെ നമുക്കറിയാം സാധാരണക്കാർ തൊട്ട് വലിയ ആൾക്കാർ വരെ പണ്ട് മുതലേ ഉപയോഗിക്കുന്ന വണ്ടിയാണ്. ഇപ്പം നമുക്കറിയാം നിരത്തുകളി അംബാസഡർ കുറഞ്ഞുകൊണ്ട് വന്നിരിക്കുകയാണ്. പക്ഷെ ഉപയോഗിക്കുന്ന ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ അറിയാം വണ്ടി ഇപ്പോഴും നല്ല റിലയബിളാണ്. അതായത് പ്രോപ്പർ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ വണ്ടി നമുക്ക് ഇനിയും യൂസ് ചെയ്യാൻ പറ്റും. അതാണ് അംബാസഡറിൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ക്വാളിറ്റി ആയിട്ട് പറയാനുള്ളത്. പിന്നെ അംബാസഡറിൻ്റെ ഒരു ക്വാളിറ്റി ആയിട്ട് തന്നെ നമുക്ക് പറയുന്ന ഈ ഡോർ അടയ്ക്കുമ്പോഴുള്ള ശബ്ദം, അത് അതിൻ്റെ ബിൽഡ് ക്വാളിറ്റി തന്നെയായിട്ട് നമുക്ക് കണക്കാക്കാം. അതായത് നല്ല സൗണ്ട്.